എന്ത് ചെയ്തിട്ടല്ല, പ്രകൃതി തന്നെ ചെയ്യും. അപ്പം പ്രകൃതിയിലേക്ക് എല്ലാം തരുന്ന ആരാണ്? ഊർജ്ജ ഭഗവാൻ ആരാ? ഓണത്തിനും വിഷുവിനും തിരുവാതിരയ്ക്കും ചെല്ലാൻ പറ്റിയ ഏറ്റവും നല്ല വേദമാതാവിൻ്റെ സൂക്തമാണ് വിനയേട്ട രാവിലെ ചൊല്ലിയത് കേട്ടോ. അത് പിറുപിറുക്കലായി മാറി, അതേണ്ടായി. കാരണം അത് മലയാളത്തിലും കൂടി പറയട്ടെ ഞാൻ. ഇതം വിഷ്ണുർവിചക്രമേ ത്രേതാ നദതേ പദം സമൂലകമസ്യപാം സുരേ ത്രീണീപദ വിചക്രമേ വിഷ്ണുർഗോപാദാഭ്യതോ ധർമാണി ധാരയാൻ. സർവ്വവ്യാപനശീലനായ വിഷ്ണു ഈ ലോകം മുഴുവൻ സവിശേഷമായി ആക്രമണം ചെയ്ത് തൻ്റെ പാദം നീട്ടി ഉറപ്പിച്ചു എന്നും വിഷ്ണുവിൻ്റെ പൊടിപുരണ്ട പാദത്തിൽ നിഖില പ്രപഞ്ചവും അന്തർഭവിച്ചിരിക്കുന്നു എന്നാണ്. അതാണ് ഓണം വിറ്റും കാണമെണ്ണണം എന്ന് പറയുമ്പോൾ ശരിക്കും മണ്ണിൻ്റെ കഥയാണ് കേട്ടോ. മൂന്നാമത്തെ, ആകാശത്ത് സൂര്യനായി, അന്തരീക്ഷത്തിൽ ഇടിമിന്നലായി, ഭൂമിയിൽ തീയായി അവൻ വീശുന്നു. അതാണ് വിഷ്ണു പുരാണത്തിൽ പറയുന്നത്. സർവ്വരൂപനും കിരണമാലിയും സർവജ്ഞനും സർവാശ്രയും ഏകമായ ജ്യോതിസും സന്താപനുമായ സൂര്യൻ അനന്തം രശ്മികളുടെ നാനാരൂപം കൈക്കൊണ്ട് എല്ലാറ്റിനും പ്രാണനായി ഉദിക്കുന്നു. വിശ്വരൂപം ഹരിണം ജാതവേദസം പാരായണം ജ്യോതിരേകം തപന്തം സഹസ്രരശ്മി ശതദാ വർത്തമാന പ്രാണപ്രചാരണാമുദയദേശ സൂര്യ. അതിനാണ് ഓ എൻവിയുടെ സ്വസ്തി ഹേ സൂര്യാദേ സ്വസ്തി. മറ്റുള്ളവർക്കായി സ്വയം കത്തിയെരിയുന്ന സുസ്നേഹമൂർത്തിയാം സൂര്യ സ്വസ്തി. പറ്റാത്ത നിറവാർന്ന നിൻ തപ്തദീപ്തമാം അക്ഷയ പാത്രത്തിൽ നിന്നുറന്നൊഴുകുന്നൊരിത്തിരി ചുടുപാൽ വെളിച്ചം കുടിച്ച് വിടയിച്ചെറിയ പട്ടത്തിൽ ഈ കൊച്ചുഭൂമിയിൽ ജീവന്റെ ഉന്മത്ത നൃത്തം. പൂവുകളിലടി വെച്ചു പുഴകളിൽ നീരാടി പുളിനഹരിതങ്ങളിൽ തളികകൾ നിറച്ചു കിളിമൊഴികളാൽ സുരജതികൾ ഉരുവിട്ടുകുളരിൻ്റെ കുടമൂതി തെങ്ങിൻ്റെ തിരുചടയില്ല നീരൊളിപ്പിച്ചു കദളിയുടെ ഒരു മുലക്കൂമ്പ് കൊണ്ടൊന്നല്ല പത്തല്ല മണ്ണിൻ്റെ ഉണ്ണികളെയൊക്കെ അമൃതൂട്ടുവാൻ പട്ടിൻ്റെ പോളകൾ തെറുത്തേറ്റി നിൽക്കുന്ന ജീവൻ്റെ ഉന്മത്ത നൃത്തം. വിത്തിനെ മഹാവൃക്ഷമാക്കുന്ന വൃക്ഷത്തിൽ വിത്തുകൾ നിറയ്ക്കുന്ന കാറ്റിൻ്റെ കൈകളിലെടുത്തവയെയും പാടുമായി കുടിയിരുത്തി ഇടിവെട്ടി മുളപൊട്ടിയില നീട്ടിവയിൽ മോന്തിശത ശാഖികൾ പടർത്തിയൊരു കാടിൻ്റെ സാന്ദ്രഹരിതാപമാംസ്യമാം സംഗീതമാക്കുന്ന ജീവന്റെ ഉന്മത്ത നൃത്തം. ആയിരത്താണ്ടു ചെന്നുള്ളൊരശുദ്ധം സൂര്യസേവയാൽ ജരാനരയൊഴിഞ്ഞാത്മസൗന്ദര്യം തളിക്കയായി. എങ്ങും വെളിച്ചം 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 വെളിച്ചമെന്നുള്ളു നൊന്തൻ്റെ ഈ പ്രാർത്ഥനയാകുന്ന വെള്ളപ്പിറാവിനെ ഞാൻ ഉയർത്തിയിടവേ നീ അതിൽ ഉയർക്കുന്നു സൂര്യ. മറ്റുള്ളവർക്കായി സ്വയം കത്തിയെരിയുന്ന സുസ്നേഹമൂർത്തിയാം സൂര്യ. എങ്ങും വെളിച്ചം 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 വെളിച്ചം. ഈ മണ്ണിലാ വിണ്ണിലൻ കണ്ണിലൻ ജീവനിൽ എൻ്റെ സ്വപ്നങ്ങളിലൻ ചുണ്ടിലുയലാടുന്നു ഒരിണങ്ങളിൽ. എൻ അങ്കണത്തിലും എൻ്റെ എടുപ്പിലും എന്നയൽ വീട്ടിലും പുന്നല്ല് കൊയ്തു മെതിക്കും കളങ്ങളിൽ അന്നപാത്രങ്ങൾ നിരത്തും തളങ്ങളിൽ വേരിൻ്റെ ദാഹം തുടിക്കുമിലകളിൽ ചേറിലും പൂവിടും ആത്മവിശുദ്ധിയില്ലല്ല മനസ്സിലുമെല്ലാം മുഖത്തുമിന്നെല്ലാം മിഴിയിലുമെല്ലാം മൊഴിയിലും എങ്ങും മനുഷ്യൻ്റെ ചത്തവും ചൂരുമുണ്ടങ്ങെങ്ങുമെങ്ങും വെളിച്ചം വെളിച്ചമെന്നുള്ളു നന്ദൻ്റെ ഈ പ്രാർത്ഥനയാകുന്ന വെള്ളപ്പിറാവിനെ ഞാൻ ഉയർത്തിയിടവേ നീ അതിലുയർക്കുന്നു സൂര്യ. ദ്യോവിൽ രഥചക്രമുരുളുന്നപ്പോൾ സ്വച്ഛമോദം ഈ മണ്ണായ മണ്ണിലെല്ലാം എൻ്റെ ചോടുറപ്പിക്കുവാൻ മർത്യരോടാകെ എൻ പട്ടുപാട്ടു പാടുവാൻ. സ്വാതന്ത്ര്യമാണ് അമൃതവും നമ്മൾ തേടുന്ന ജീവിതവും ആനന്ദവും എന്ന് പറകൊട്ടി യോതുവാൻ പട്ടുപാട്ടു പാടുവാൻ പറകൊട്ടി യോതുവാൻ പട്ടുപാട്ടു പാടുവാൻ. ഞാനിവിടെ നിൽക്കവേ നീ അതിലുയർക്കുന്നു സൂര്യ. മറ്റുള്ളവർക്കായി സ്വയം കത്തിയെരിയുന്ന സുസ്നേഹമൂർത്തിയാം സൂര്യ സ്വസ്തി. സ്വസ്തി ഹേ സൂര്യ ദേ സ്വസ്തി. സൂര്യഗീതം. നേരെ പോയി ഭൂമിക്ക് ഒരു ഗീതമുണ്ട്. 1000 ഉണ്ണിക്കനികൾക്കു തൊട്ടിലും താരാട്ടുമായി നീ ഉണർന്നിരിക്കുന്നതും 1000 കാവുകളിൽ ഊഞ്ഞാലിടുന്നതും 4 തുമ്പത്തിരുന്നു തുള്ളുന്നതും 5 പൂക്കളായി കയ്യാട്ടി നിൽപ്പതും അമ്പലപ്രാവായി നീ കുറുകുന്നതും 1000 പുഴകളുടെ വോളങ്ങളായി എൻ്റെ ആത്മകർഷങ്ങൾക്കു താളം പിടിപ്പതും പൂവാകയായി പുത്തിലഞ്ഞിയായി കൊന്നയായി പുത്തനാം വർണ്ണക്കുടകൾ മാറുന്നതും പൂമൻ്റെ മൂളലായി പേടിപ്പെടുത്തി നീ കുയിലിൻ്റെ കൂവലായി പേടി മാറ്റുന്നതും അന്തരംഗങ്ങളിൽ കളമെഴുതുവാൻ 100 വർണ്ണങ്ങൾ ചെപ്പിലൊരുക്കി വയ്ക്കുന്നതും സായന്തനങ്ങളെ സ്വർണമാക്കുന്നതും സന്ധ്യയെടുത്തു നീ കാട്ടിൽ മറയുന്നതും പിന്നെ ഒരു ഷസ്സിനെ തോളിലേറ്റുന്നതും എന്നെയും ഉണർത്തുവാൻ എന്നെ അമൃതൂട്ടുവാൻ കദളിവന ഹൃദയ നീടത്തിലൊരു കിളിമുട്ടയടവച്ചു കവിതയായി നീ വിരിയിപ്പതും ജലകണിക പോലെ ബെത്തരളമൻ വാഴ്വിനൊരു നളിനതളമായി നീ താങ്ങായി നിൽപ്പതും അറിയുന്നു ഞാൻ എന്നിൽ നിറയുന്നു നീ എൻ്റെ അമൃതമേ. നിൻ സ്മൃതികൾ മാത്രം ചിറകുകളിൽ സംഗീതമുള്ള കളഹംസമേ. അരിയ നിൻ ചിറകിൻ്റെ ഒരു തൂവലിൻ തുമ്പിലൊരു മാത്ര എങ്കിലൊരു മാത്രയൻ മധുരമാം വാഴ്വെന്ന സത്യം ധ്വനിപ്പൂ. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി
ഇതു നിന്റെ എൻ്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ ഇന്ന് കുറിച്ച ഗീതം. ഉയരറ്റ നിൻമുഖത്ത് അശ്രുബിന്ദുക്കളാൽ ഉദകം പകർന്നു വിലപിക്കാൻ ഇവിടെ അവശേഷിക്കയില്ലയാരുമി. ഈ ഞാനും ഇതു നിനക്കായി ഞാൻ കുറിച്ചിടുന്നു. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്നമൃതിയിൽ നിനക്കാത്മശാന്തി. നിന്നാസന്നമൃതിയിൽ നിനക്കമൃതശാന്തി. നേരെ പോയിട്ട് അമ്മ എന്ന കവിതയിലേക്കാണ് കയറുക കേട്ടോ. 9 പേരവർ കൽപ്പണിക്കാർ ഒരമ്മ പെറ്റവരായിരുന്നു. 9 പേരും അവരുടെ നാരിമാർ 9 ഒന്നിച്ചു വാണിരുന്നു. കല്ലുകൾ ചെത്തിപ്പടുക്കുമാ കൈകൾക്കു കല്ലിനെ ഉറപ്പായിരുന്നു. നല്ല പകുതികൾ നാരിമാരോ കല്ലിലെ നീരുറവയായിരുന്നു. ഒരു കല്ലടുപ്പിലെ തീയിലല്ലോ അവരുടെ കഞ്ഞി തിളച്ചിരുന്നു. ഒരു വിളക്കിൻ വെളിച്ചത്തിലല്ലോ അവരുടെ തീനും തിമിതിമിർപ്പും. ഒരു കിണർ കിനിയുന്ന നീരാണല്ലോ കോരിക്കുടിക്കാൻ കുളിക്കുവാനും. 9 അറകൾ വെവ്വേറെയവർ കന്തിയുറങ്ങുവാൻ മാത്രമല്ലോ. ചെത്തിയ കല്ലിൻ്റെ ചേലു കണ്ടാൽ കെട്ടിപ്പടുക്കും പടുത കണ്ടാൽ അക്കൈ വിരുത് പുകഴ്ത്തുമാരും. അപ്പുകളേതിനും മീതയല്ലോ കൊട്ടാരം കോവിൽ കൂത്തമ്പലവും. അവരുടെ കൈകൾ പടുത്തതത്രേ അഴകും കരുത്തും കൈകോർത്തതത്രേ. 9 കല്ലുകൾ ചേർന്നൊരു ശില്പഭംഗി തളിർത്ത പോലെ. 9 കൽപ്പണിക്കാരവർ നാരിമാർ 9 ഒരു മനസ്സും. ഏതു കാറ്റുമെൻ പാട്ടു പാടുന്നു. ഏതു മണ്ണിലും ഞാൻ മടയ്ക്കുന്നു. മണ്ണളന്നു തിരിച്ചു കോൽ നാട്ടി മന്നരായി മതിച്ചവർക്കായി വൻപി എന്നൊരാ കോട്ട തൻ മുന്നിന്നു കണ്ടേൻ. ആ പെണ്ണിന് അപൂർണമായ സുന്ദരമായ വൻശിലാശില്പം. എന്തിനോ വേണ്ടി നീട്ടി നിൽക്കുന്നൊരാ ചന്തമോലുന്നൊരാ വലം കൈയും. ഞെട്ടിൽ നിന്നു പാൽ തുള്ളികൾ ഊറും മട്ടിലുള്ളൊരാം നഗ്നമാം കണ്ടും ഉണർന്നെൻ്റെ ഉള്ളിലെ പൈതല്ലമ്മ അമ്മ എന്നാർത്തു നിൽക്കുന്നു. അമ്മ അമ്മ എന്നാർത്തു നിൽക്കുന്നു. അമ്മേ അമ്മേ എന്നാർത്തു നിൽക്കുന്നു.